കുറേ ബോർഡുകൾ കണ്ടിട്ടുണ്ട്, എങ്ങോട്ടാണ് എന്ന് ഒന്നും നിശ്ചയിച്ചിട്ടില്ല. അപ്പോൾ ഡയറക്റ്റ് മുന്നോട്ട് കാണുന്ന വഴിയിലൂടെ ഒരു പോക്കങ്ങ് പോവാണ്. നമ്മളിപ്പോൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ട് പുറത്തോട്ട് വരുന്ന വഴിയുണ്ടല്ലോ, അതായത് പുഴയായി മാറി വെള്ളം പോവല്ലോ. അപ്പോൾ ആ വഴിയിലാണ് ഞാനിപ്പോൾ ഒന്ന് ഇറങ്ങി നോക്കുന്നത് കേട്ടോ, ഈ പുഴയൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് പിന്നെ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ട് ഒഴുകി വരുന്ന വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ, സൂപ്പർ, ഗംഭീരം, നല്ല വിസ്തീർണമായ രീതിയിൽ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്, കണ്ടില്ലേ? കാട് പ്രദേശമായത് കാരണം വലിയ മലകളൊന്നുമില്ല. പിന്നെ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലോട്ട് വെള്ളം വരുന്നത് ഏത് വഴിക്കാണെന്നുള്ളത് നമുക്ക് ഒന്ന് മേലോട്ട് പോയിട്ട് നോക്കാം. പിന്നെ ഈ മരം കണ്ടില്ലേ, കണ്ടോ? അവിടെ കണ്ടോ? തെങ്ങാണോ അതോ പനയാണോ എന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ളൊരു മരം. അത് പിന്നെ നമ്മൾ ആ മരത്തെ കുറിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്നൊരു ഹോട്ടലിൽ ചോദിച്ചിട്ടോ അത് എണ്ണപ്പനയാണെന്ന് പറഞ്ഞു. ഇവിടെ നല്ല രസമുള്ളൊരു സ്ഥലം, വേരുകളൊക്കെ ആയിട്ട് ഇറങ്ങി നോക്കാം. ഹലോ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അൻസാർ ബോൺസായി ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു പുഴയുടെ തീരത്താണ് കേട്ടോ. ഇത് നമ്മളെ ചാലക്കുടിയിൽ നിന്ന് അതിരപ്പള്ളിയിലോട്ട് വരുമ്പോൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന ജലം പുഴയായിട്ട് ഇങ്ങനെ ഒഴുകുന്നതാണ്. അടിപൊളിയാണ്, ഗംഭീരമാണ്. ഇപ്പം മഴക്കാലം സീസൺ ആയത് കാരണം, അല്ലെങ്കിൽ മഴ ഒന്ന് കഴിഞ്ഞ ഒരു ടൈം ആയതുകൊണ്ടായിരിക്കണം, നിറയെ വെള്ളമാണ്. നല്ല വിസ്തൃതിയിൽ കുറേ പാറക്കൂട്ടങ്ങൾക്ക് ഇടയിലൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ട് പോകുന്ന അതിസുന്ദരമായൊരു കാഴ്ചയാണ്. പിന്നെ നല്ല രസമുള്ള ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഫുള്ള് പാറക്കൂട്ടങ്ങളാണ് കേട്ടോ. നല്ല ഇവിടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. നമ്മളിപ്പം അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ സമീപത്തെത്തി കേട്ടോ. അതിരപ്പള്ളി എത്തിക്കഴിഞ്ഞു. പിന്നെ ബൈക്കിലൂടെ വരുന്ന ബാക്കിയുള്ള റൂട്ടുകൾ പിന്നെ ഏകദേശം നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്ന ആ ഒരു റൂട്ട് പോലെ തന്നെയാണ്. കാണാൻ മാത്രം പ്രത്യേകതകളൊന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ നമ്മളത് ഷൂട്ട് ചെയ്തില്ലെന്നേ ഉള്ളൂ. ഈ കാണുന്നതാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു വിദൂര ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത്
ചാലക്കുടി വഴി നിന്ന് വരുമ്പോൾ നമുക്ക് ആദ്യം കിട്ടുന്ന വ്യൂ പോയിൻ്റാണ് ഈ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു അത്യാവശ്യം ആൾക്കാരൊക്കെ ഒരു എന്താ പറയുക സ്വൈര്യമായിരുന്നു കൊണ്ട് പിന്നെ കാഴ്ചകൾ കാണാനും കുറച്ച് എന്താ പറയുക അധികം ശല്യമില്ലാതെ ശബ്ദ കോലാഹലങ്ങളില്ലാതെ വളരെ സ്വൈര്യമായ ഒരു കുടുംബജീവിതം ആഗ്രഹിക്കുന്ന വ്യക്തികളെന്ന ഒരു മനോഭാവമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. ആ ഒരു മെൻറ്റാലിറ്റി വെച്ചുകൊണ്ട് സ്വസ്ഥമായിട്ട് പിന്നെ കുറച്ച് വിദൂരതയിൽ നിന്നുകൊണ്ട് കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ വെള്ളച്ചാട്ടം കണ്ട് ഇരിക്കാനുള്ള ഒരു വ്യൂ പോയിൻ്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. ഇവിടെ നിന്നുകൊണ്ട് വെള്ളച്ചാട്ടം കാണാനൊരു രസം തന്നെയാണ്. ഇവിടെ നിന്നാണ് വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് ആരംഭിക്കുന്നത്, തുടങ്ങുന്നത് എന്ന് തന്നെ പറയാം. നമ്മളിപ്പോൾ പിന്നെ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കഴിഞ്ഞ് പതുക്കെ അവിടെ നിന്ന് മടങ്ങാനുള്ളൊരു പരിപാടിയാണ്. പിന്നെ മലക്കപ്പാറ പിന്നെ വാഴച്ചാൽ ഭാഗത്തോട്ടുള്ള ഒരു റോഡിനെ ഒന്ന് പിടിക്കാമെന്ന് കരുതിയിട്ട് ചുമ്മാ ഒന്ന് ഡ്രൈവ് ചെയ്ത് പോയപ്പോഴാണ് ഒരു ഗംഭീര സ്ഥലം കണ്ടത്. ഇതിപ്പം ഇത് ശരിക്കും ചാർപ്പപ്പാലം എന്ന് പറയുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അവിടെ ഒരു ഗംഭീര ഒരു വെള്ളച്ചാട്ടമുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ്, പക്ഷേ ഭയങ്കര ഭംഗിയാണ് കാണാൻ. നമുക്ക് വണ്ടിയിൽ നിർത്തിയിട്ട് സുഖമായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. അടുത്ത് പോയി നിന്നിട്ട് ഫോട്ടോ എടുക്കാനും പിന്നെ റീൽസ് താല്പര്യമുള്ള ആൾക്കാർക്ക് റീല് ചെയ്യാനാണെങ്കിലും അങ്ങനെയുള്ള എല്ലാ പരിപാടിക്കും വളരെ അനുയോജ്യമായ ഭംഗിയുള്ള ഒരു സൂപ്പർ സ്ഥലമാണ്. ഇതിപ്പം അതിരപ്പള്ളിയിൽ നമ്മൾ വാഴച്ചാൽ പിന്നെ വഴിക്ക് വരുമ്പോൾ മേലോട്ടേക്ക് തന്നെ ഡയറക്റ്റ് വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സൂപ്പർ സ്ഥലമാണ് കേട്ടോ, കണ്ടില്ലേ? ഡേഞ്ചറാണ്. നമ്മളെ
ബുള്ളറ്റ് ഉണ്ടില്ലേ, ഇതാണ് നമ്മുടെ വണ്ടി. റോയൽ എൻഫീൽഡ് ക്ലാസിക് 350 കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, തൽക്കാലം നമ്മുടെ ഈ അതിരപ്പള്ളി വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇവിടെ നിന്ന് നമ്മൾ മറ്റൊരു ഭാഗത്തോട്ട് പോവാണ്. പിന്നെ മലക്കപ്പാറ, പിന്നെ ആനച്ചാലോ എന്തൊക്കെയോ പറയുന്ന കുറേ പേരുകളൊക്കെ കാണുന്നുണ്ട്. കുറേ ബോർഡുകൾ കണ്ടിട്ടുണ്ട്. എങ്ങോട്ടാണ് എന്ന് ഒന്നും നിശ്ചയിച്ചിട്ടില്ല. അപ്പോൾ ഡയറക്റ്റ് മുന്നോട്ട് കാണുന്ന വഴിയിലൂടെ ഒരു പോക്കങ്ങ് പോവാണ്. പിന്നെ പറഞ്ഞത് ഒക്കെ ആദ്യത്തെ എപ്പിസോഡ് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. മാക്സിമം സപ്പോർട്ട് നൽകുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തുറന്ന് പറയുക. നമ്മൾ വലിയൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു പ്രൊഫഷണൽ യൂട്യൂബറോ അല്ലെങ്കിൽ വ്ളോഗറോ ഒന്നുമല്ല. പരിമിതമായ അറിവുകൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ശീലങ്ങൾ വെച്ചുകൊണ്ട്, എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും, നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒരു പുതിയ ചാനലുണ്ട്, അതൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തൽക്കാലം ഞാൻ ഈ എപ്പിസോഡിൽ നിന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ബൈ ബൈ.